ഇപ്പോൾ നമ്മൾ സമാന്തര ശ്രേണിയിലെ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു, പദങ്ങൾ എന്താണെന്ന് പഠിച്ചു, പിന്നെ പൊതുവ്യത്യാസം എന്താണെന്ന് പഠിച്ചു, പിന്നെ അതേപോലെ സ്ഥാന വ്യത്യാസം എന്താണെന്ന് അറിയാം, പദവ്യത്യാസം എന്താണെന്ന് അറിയാം, ഇവ തമ്മിലുള്ള ബന്ധങ്ങൾ നമുക്കറിയാം. അപ്പൊ ഈ ആശയങ്ങൾ മനസ്സിൽ ഉറക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചില കണക്കുകൾ, പരിശീലന പ്രശ്നങ്ങൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അപ്പൊ ആ പരിശീലന പ്രശ്നങ്ങൾ നമ്മളിപ്പോ ഇവിടെ ചെയ്യില്ല, നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ആലോചിക്കും. നിങ്ങൾ തന്നെ ചെയ്യുക, നോട്ട് ദിവസത്തിൽ തന്നെ ഇന്നോ നാളേക്ക് ഇരുന്ന് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടു ദിവസം പറ്റുന്ന സമയം എടുത്ത് ചെയ്യുക. എന്തിനും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മൾ അറിയാലോ നമ്മൾ സ്കൂളിന്റെ പേരിൽ സ്വന്തമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിന്റെ ലിങ്കൊക്കെ മാഷ അയച്ചിട്ടുണ്ടായിരുന്നു. അതില് നമ്മുടെ പത്താം ക്ലാസ്സിലെ ഈ ഇതുവരെയുള്ള കണക്കുകൾ, അതായത് സമാന്തര ശ്രേണിയിലെ പേജ് 21 വരെയാണ് തോന്നുന്നത്, 21 വരെയുള്ള കണക്കുകളുടെയൊക്കെ ഉത്തരങ്ങളുടെ വീഡിയോ അതിലുണ്ട്. അത് നിങ്ങൾ ആദ്യം തന്നെ പോയി കാണരുത്. ഇപ്പൊ നമ്മൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്യും, ഡിസ്കസ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതൊന്ന് ചെയ്തു നോക്കുക, അല്ല അതൊന്ന് കാണുക, എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയം ചെയ്യുക. ആദ്യം സ്വയം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക, അതിനാണ് ഇപ്പൊ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത്. പറ്റില്ലെങ്കിൽ ആ ചാനലിൽ പോയിട്ട് കണക്കുകൾ കാണുക, അത് എന്നിട്ടും അത് പറ്റും, അതോടുകൂടി നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, 21-ാമത്തെ പേജിലാണ് കേട്ടോ, 21-ാമത്തെ പേജിൽ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 24, 22, അല്ല സോറി, എന്താണ് ചോദ്യം? ഇതാ, ചുവടെ കൊടുത്തിരിക്കുന്ന ഓരോ സമാന്തര ശ്രേണിയിലും ചില സംഖ്യകൾ എഴുതിയിട്ടില്ല, അവയുടെ സ്ഥാനം വട്ടം കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നു, ഈ സംഖ്യകൾ കണ്ടുപിടിക്കാമോ? അതായത് ഈ വിട്ടുപോയ കള്ളി എഴുതുക, അത്രേ ഉള്ളൂ. പണ്ട് നമ്മൾ ചെറിയ സ്കൂളൊക്കെ പാറ്റേണുകളൊക്കെ ചെയ്യുന്നില്ലേ, ഇതന്നെ പാറ്റേണിന്റെ ഒരു രൂപമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഏതാണ് ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, 24, 42 - രണ്ട് വട്ടങ്ങൾ നമ്മൾ കണ്ടുപിടിക്കാം. എളുപ്പമോ? നിങ്ങൾ ഒന്ന് ആലോചിച്ചു പോകും. ശ്രേണിയാണല്ലോ, സമാന്തര ശ്രേണിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് നോക്കണം? ആദ്യത്തെ രണ്ട് സംഖ്യകൾ നമുക്ക് അറിയാം. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ആദ്യത്തെ രണ്ട് പദങ്ങൾ, അല്ലെ, പദങ്ങൾ അറിയാമെങ്കിൽ നമുക്ക് എന്ത് കിട്ടി? പൊതുവ്യത്യാസം കിട്ടിയില്ലേ? എത്രയാ പൊതുവ്യത്യാസം? പൊതുവ്യത്യാസം ഇതാ 18. അപ്പൊ ഇതാണ് 18 പൊതുവ്യത്യാസമെങ്കിൽ ഇവിടുന്ന് 42 18 കൂടണം, അപ്പൊ 3-ാമത്തെ പദവും കിട്ടും. വീണ്ടും ഒരു 18 കൂടണം, അപ്പൊ 4-ാമത്തെ പദവും കിട്ടും. ചെയ്തൂടെ? തന്നെ ചെയ്യാൻ പറ്റും, പറ്റണം. ഇനി രണ്ടാമത്തെ കണക്കിൽ 24, 42 ഒക്കെ ഒരേ സംഖ്യ തന്നെയാണ് അല്ലെ. ഓക്കെ, അപ്പൊ ഇവിടെയും പൊതുവ്യത്യാസം എത്രയാണ്? 18 തന്നെയാണ്. പക്ഷെ ഇവിടെ പദസ്ഥാനങ്ങൾ മാറ്റുണ്ട്. ഇവിടെ ആദ്യത്തിൽ 1-ാമത്തെ പദമായിരുന്നു 24, ഇപ്പൊ ഇവിടെ 2-ാമത്തെ പദമാണ്. പക്ഷെ പൊതുവ്യത്യാസം മാറ്റില്ല, അപ്പൊ 18 തന്നെയാണ്. അപ്പൊ ഇനി 1-ാമത്തെ പദം കിട്ടാൻ 24-ന് 18 പിന്നിലേക്കാണ് പോരേണ്ടത്. പിന്നിലേക്ക് പോരാന്ന് പറഞ്ഞാൽ കുറയ്ക്കുക എന്നർത്ഥം, മുമ്പിലേക്ക് പോവാണെങ്കിൽ കൂട്ടല്, നമുക്ക് അങ്ങനെ കണക്കാക്കാം. അപ്പൊ ഇവിടെ 24-ന് 18 കുറച്ച് 1-ാമത്തെ പദം കിട്ടും. ഇനി 4-ാമത്തെ പദം കിട്ടാൻ 42 കൂടെ മുമ്പിലേക്ക് പോയാൽ മതി, 18 മുമ്പിലേക്ക് പോയാൽ മതി. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ അത് കണ്ടുപിടിക്കാം. അപ്പൊ ഇതുപോലെ ബാക്കിയുള്ള കണക്കുകൾ നിങ്ങൾക്ക് സ്വയം ചെയ്യാമല്ലോ. പൊതുവ്യത്യാസം കിട്ടണം, അത് അടുത്തടുത്ത പദമാണെങ്കിൽ എളുപ്പമാണ് ചെയ്യാൻ. ഒന്നിടവിട്ട പദങ്ങളാണെങ്കിൽ അവ തമ്മിലുള്ള വ്യത്യാസം എത്രയും നോക്കിയിട്ട് വേണം നമ്മളത്, പദവ്യത്യാസം നോക്കിയിട്ട് വേണം, സ്ഥാന വ്യത്യാസം ഒക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഇനി വീണ്ടും നമുക്ക് വരാം. ഇതാണ് അപ്പൊ ആ ചോദ്യം, നിങ്ങൾ അങ്ങനെ ചെയ്യാം. ഇനി ഇവിടെ ചില സമാന്തര ശ്രേണികളിലെ രണ്ട് നിശ്ചയ സ്ഥാനത്തുള്ള പദങ്ങൾ തന്നിട്ടുണ്ട്. ഓരോ ശ്രേണിയുടെയും ആദ്യത്തെ അഞ്ച് പദങ്ങൾ കാണുക. ഒരു ശ്രേണി കാണുക എന്ന് പറഞ്ഞ എന്താർത്ഥം? ആദ്യ പദവും കിട്ടണം, പൊതുവ്യത്യാസവും കിട്ടണം. ഇത് രണ്ടും കിട്ടിയാൽ നമുക്ക് ശ്രേണിയിൽ എത്ര പദം വേണിച്ചെങ്ങനെ കണ്ടുപിടിച്ചു പോകും. അപ്പൊ ഇനി ഇവിടെ തന്നിരിക്കുന്നത് 3-ാം പദവും 34 ഒന്നാമത്തെ ചോദ്യം കേട്ടോ. 3-ാം പദവും 34-ാം പദവും ഉണ്ട്, 6-ാം പദവും 67-ാം പദവും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ശ്രേണിയുടെ ആദ്യത്തെ അഞ്ച് പദങ്ങൾ എഴുതുക എന്നുള്ളത് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ശ്രേണി രൂപീകരിക്കുക എന്നൊക്കെ ചോദിച്ചു എന്ന് വരാം, അത് കണ്ട് പേടിക്കണ്ട. അപ്പൊ 3-ാമത്തെ പദം 34, 6-ാമത്തെ പദം 67. അപ്പൊ നമുക്ക് നോക്കി നോക്കുക, ഇവിടെ 3-ഉം 6-ഉം പദസ്ഥാന വ്യത്യാസം എത്രയാണ്? 3-ഉം 6-ഉം തമ്മിലുള്ള സ്ഥാന വ്യത്യാസം എത്രയാണ്? 3 ആണ്. 3-ഉം 6-ഉം തമ്മിലുള്ള സ്ഥാന വ്യത്യാസം 3. ഇനി പദവ്യത്യാസം നോക്കുക, 34-ഉം 67-ഉം തമ്മിലുള്ള സ്ഥാന വ്യത്യാസം എത്ര? 67-ന് 34 പോയാൽ ബാക്കി എത്ര ഉണ്ടാവുക? 33 ആണ്. അപ്പോ പദവ്യത്യാസം 33, സ്ഥാന വ്യത്യാസം 3. അപ്പോ ഇനി എങ്ങനെയാ പൊതുവ്യത്യാസം കാണുക? നമ്മൾ എന്തിനാവതി 33-നെ എത്ര കൊണ്ട് ഹരിക്കണം?
33 പദ വ്യത്യാസമാണ്, അതിനെ സ്ഥാന വ്യത്യാസമായ 3 കൊണ്ട് ഹരിക്കണം. അങ്ങനെ ഹരിക്കുമ്പോൾ എത്രയാണ് നിങ്ങൾക്ക് ഉത്തരം കിട്ടുക? 11 എന്നാണ് ഉത്തരം കിട്ടുക. അപ്പോൾ ഈ നമ്മൾ എഴുതാൻ പോകുന്ന ശ്രേണിയുടെ പൊതു വ്യത്യാസം എത്രയാണ്? 11 ആണ്. മൂന്നാം പദം നിങ്ങൾക്ക് അറിയാം. മൂന്നാം പദം അറിയുമെങ്കിൽ രണ്ടാം പദം കണ്ടുപിടിച്ചൂടെ? ഇതിന്ന് മൂന്നാം പദത്തിന് എത്ര പോയാൽ മതി? 11 പോയാൽ മതി. രണ്ടാം പദം കിട്ടിയാൽ പിന്നെ ഒന്നാം പദം കണ്ടുപിടിച്ചൂടെ? എങ്ങനെ കാണും? രണ്ടാം പദത്തിന് ഈ പൊതു വ്യത്യാസമായ 11 കുറച്ചാൽ മതി. അപ്പൊ ആദ്യ പദം നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പൊതു വ്യത്യാസമായ 11 കൂട്ടി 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 ആദ്യത്തെ 5 പദങ്ങള് എഴുതാം. ഇതുപോലെ മറ്റെല്ലാ 4 കണക്കിലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പൊ ഇവിടെ പൊതുവ്യത്യാസം, പദവ്യത്യാസം, സ്ഥാനവ്യത്യാസം, ഇതിന്റെ ഈ 3 ആശയം ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കണക്കുകൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇനി അടുത്ത് അപ്പൊ ഇതിൽ 4 ചോദ്യങ്ങൾ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് അടുത്തെന്താ വരണമത്? ഒരു സമാന്തര ശ്രേണിയുടെ 5 പദം 38 9 പദം 66 ആയാൽ 25 പദം എന്താണ്? ഇതിപ്പോ നമ്മൾ നേരത്തെ ചെയ്ത പോലത്തെ അതേപോലത്തെ ചോദ്യമാണ്. 5, 9 പദം. അപ്പൊ പദ സ്ഥാന വ്യത്യാസം എത്രയാണ്? 4. 9, 5 പോയാൽ 4. മനസ്സിലാണല്ലേ? അതായത് 5, 9 ആണ് സ്ഥാനങ്ങൾ. അപ്പൊ അവയുടെ സ്ഥാന വ്യത്യാസം എത്രയാണ്? 4 ആണ്. 5, 9 തമ്മിലുള്ള സ്ഥാന വ്യത്യാസം 4. ഇനി പദങ്ങൾ എത്രയാണ്? 38, 66 ആണ്. അവയുടെ അവയുടെ വ്യത്യാസം എത്ര? പദവ്യത്യാസം എത്ര? 28. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഈ 28 ഏതുകൊണ്ട് ഹരിക്കണം? 4 കൊണ്ട് ഹരിക്കണം. 28 കൊണ്ട് ഹരിച്ച എത്ര ഉത്തരം കിട്ടുക? 7 ഉത്തരം കിട്ടുക. അപ്പൊ പിന്നെ പൊതുവ്യത്യാസം കിട്ടിയില്ല. അപ്പൊ പിന്നെ നമുക്ക് സ്ഥാന വ്യത്യാസം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം? ഒന്നാം പദം കാണാം, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമായ മറ്റു പദം കണ്ടുപിടിക്കാം. ഓക്കെ, അങ്ങനെ ചെയ്തൂടെ? പറ്റില്ലെങ്കിൽ നിങ്ങൾ അല്ല മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഈ കണക്കുകൾ ചെയ്തത് എങ്ങനെയാണ് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കുക കേട്ടോ. ഇനി അടുത്തത് എന്താണ്? സമാന്തര ശ്രേണി 101 ഒരു പദമാണോ 1001 ഒരു പദമാണോ? അതിന് ഞാൻ മാഷ് പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്കറിയാം 13 ആദ്യ പദമാണ്, 24 രണ്ടാം പദമാണ്. അപ്പൊ പൊതുവ്യത്യാസം എത്രയാണ്? 11 അല്ലെ? 11 ആണ് പൊതു വ്യത്യാസം. അപ്പൊ 11 കൊണ്ട് 101 ഹരിച്ചു നോക്കുക, ശിഷ്ടം എത്രയും നോക്കുക. അതുപോലെ 1001 ഹരിച്ചു അല്ല, ആദ്യം 11 13 13 11 കൊണ്ട് ഹരിച്ച് എത്ര വരിക? ശിഷ്ടം 2 അപ്പൊ 101 ഹരിക്കുമ്പോൾ 2 വരുമോ നോക്കുക. 2 പദമാണ് അല്ലെ? 2 ശിഷ്ടം 2 പദമല്ല. അതേപോലെ 1001 നോക്കുക. ഇനി 7 കൊണ്ട് ഹരിക്കുമ്പോൾ 3 ശിഷ്ടം വരുന്ന 3 സംഖ്യകൾ എത്രയുണ്ട്? അതിപ്പോ ഇവിടെ തന്നെ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കും. നിങ്ങളത് 7 കൊണ്ട് ഹരിക്കുമ്പോൾ 3 ശിഷ്ടം വരുന്ന ആദ്യത്തെ സംഖ്യ ഏതാ നോക്കണം. 7 കൊണ്ട് ഹരിക്കുമ്പോൾ 3 ശിഷ്ടം വരുന്ന, അപ്പൊ 3 സംഖ്യ എന്ന് പറഞ്ഞാൽ എവിടുന്നാ തുടങ്ങുക? 100 തുടങ്ങും. ഏത് വരെ ഉണ്ട്? 999 വരെ ഉണ്ട് അല്ലെ? 999 വരെ ഉണ്ട്. അപ്പോ അതൊന്നും ആലോചിച്ച് നോക്കുക. നിങ്ങൾ ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പൊ ഇവിടെ ഇന്ന് പറയാൻ കുറച്ച് സമയം പിടിക്കും തോന്നുന്നു. ഒന്ന് ആലോചിച്ച് അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, അല്ലെങ്കിൽ ചാനലിൽ കണ്ടു. ഇനി അടുത്ത കണക്ക് നല്ല രസമുള്ള കണക്കാണ്. തന്നിരിക്കുന്ന സമചിത്രത്തിൽ ഓരോ വരിയിലും ഓരോ നിരയിലും സമാന്തര ശ്രേണിയാകുന്ന വിധത്തിൽ ഒഴിഞ്ഞ കളങ്ങളിൽ സംഖ്യകൾ എഴുതുക. 4 മൂലയിലും കള്ളികൾ തന്നിട്ടുണ്ട്. 1, 4, 28, 7. ഇനി ഇതിന് പകരം വേറെ എന്തെങ്കിലും ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദ്യം. നോക്കി നോക്കുക, നമുക്ക് എളുപ്പമാണ്. അതായത് വരിയും നിരയായിട്ട് എങ്ങനെ എഴുതുന്നൊക്കെ എന്തായിരിക്കണം? സമാന്തര ശ്രേണിയായിരിക്കണം. ആകെ എത്ര കള്ളിയുണ്ട്? ആകെ 4, 4, 16 കള്ളിയുണ്ട്. 4 വരിയും 4 നിരയുണ്ട്. ഇത് എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാം, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നോക്കാം നമുക്ക്. ഇവിടെ 1 വരി പരിഗണിക്കുക. 1 പിന്നെ 4 പദം 4 ആണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ പറ്റും. 1 പിന്നെ ഇടയിൽ 2 സംഖ്യ വരണം. 1, 2, 3, 4 നമുക്ക് ജന്മസിദ്ധമായിട്ട് പറയാൻ പറ്റണം. എന്താണ് കാരണം? 1 പദവും 4 പദവുമാണത്. അവ തമ്മിലെ വ്യത്യാസം എത്രയാണ്? 3. പദവ്യത്യാസം എത്രയാണ്? 4 പോയാൽ അതും 3. 3 × 3 = 1. അപ്പൊ പൊതുവ്യത്യാസം 1 എന്ന് കിട്ടിയ 1, 3, 2, 2, 3, 3. ഇനി നമുക്ക് ഇങ്ങോട്ട് നോക്കുക, ഈ താഴത്തേക്കുള്ള നിര നോക്കുക. 4, 28 ഇതേപോലെ ആലോചിച്ച് നോക്കൂ. 4, 1 പദം, 28, 4 പദം. അപ്പൊ സ്ഥാന വ്യത്യാസം മാറ്റല്ലേ? 4, 1 പോയാൽ 3 തന്നെ. ഇനി 28 × 4 പോയാലോ? 28 × 4 പോയാൽ എത്ര വരും? 24. അപ്പൊ 24 3 കൊണ്ട് ഹരിച്ച് എത്ര കിട്ടുക? 24 3 കൊണ്ട് ഹരിച്ച് നമുക്ക് എത്ര കിട്ടും?
എട്ടെന്ന് കിട്ടും. ഇവിടെ നമുക്ക് ഒന്നാന്നല്ലേ കിട്ടി, ഇവിടെ എട്ടെന്ന് കിട്ടും. എട്ട് കിട്ടിയ പൊതു വ്യത്യാസം കിട്ടിയില്ലേ, നാല് കിട്ടും പന്ത്രണ്ട്, പന്ത്രണ്ട് കിട്ടും എത്ര ഇരുപത്, പിന്നെ ഇരുപത് കിട്ടും ഇരുപത്തെട്ട്. ഇനി ഇങ്ങോട്ട് വരാം, ഇതേപോലെ ആലോചിക്കൂ, ഇരുപത്തെട്ടും ഏഴും എത്രയാണ്, അത് തമ്മിലെ വ്യത്യാസം പദവ്യത്യാസം ഇരുപത്തൊന്നാണ് അല്ലെ, സ്ഥാന വ്യത്യാസം മൂന്ന് തന്നെ, നാലും നാലും ഒന്ന് പോയി തന്നെ. എങ്ങനെയാണെങ്കിലും ഒന്നാമത്തെ പദം നാലാമത്തെ പദം അല്ലേ തന്നെ, അപ്പൊ മൂന്ന് തന്നെ. അപ്പൊ ഇരുപത്തൊന്നിനെ മൂന്നുകൊണ്ട് വരിച്ചാൽ ഏഴ്, അപ്പൊ ഇവിടെ ഏഴ് കൂടെ ഏഴ് കൂട്ടിയാൽ പതിനാല്, പതിനാല് കൂടെ ഏഴ് കൂട്ടിയാൽ ഇരുപത്തി ഒന്ന്. ഇനി ഇതാ ഇവിടെ ഏഴും ഒന്നുമാണ്, ആറാണ് വ്യത്യാസം, പദവ്യത്യാസം ആറാണ്. സ്ഥാന വ്യത്യാസം എത്രയാണ്, ഒന്നും നാലും തമ്മിൽ സ്ഥാന വ്യത്യാസം മൂന്നാണ്. അപ്പൊ ആറും ആറിനെ മൂന്നുകൊണ്ട് വെച്ചാൽ രണ്ട്, അപ്പൊ ഒന്നും രണ്ടും മൂന്ന്, മൂന്നും രണ്ടും അഞ്ച്. ബാക്കി നിങ്ങൾക്ക് തന്നെ എഴുതിക്കൂടെ, തന്നെ എഴുതണം, ഇത്രയും മനസ്സിലായി പിന്നെ ബാക്കി നിങ്ങൾക്ക് സുഖമായിട്ട് എഴുതാം. അപ്പൊ ഇവിടെ എന്താ ചെയ്യണം, ഒന്നാമത്തെ നാലാമത്തെ പദങ്ങൾ മാത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ ഒന്നും നാലും സ്ഥാന വ്യത്യാസം മൂന്നാണ്, പിന്നെ പദവ്യത്യാസം എത്രയാണ് നോക്കുക, ആ പദവ്യത്യാസത്തിനെ മൂന്നു കൊണ്ട് ഹരിക്കുക, അങ്ങനെ അത് ആ കിട്ടുന്ന പൊതുവ്യത്യാസം കൂട്ടി കൂട്ടിയാൽ മറ്റു രണ്ട് സംഖ്യകളും എഴുതാം. അപ്പൊ അതങ്ങനെ ഓക്കെ, ഒക്കെ എളുപ്പമുള്ള കണക്കുകളാണ്, നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇനി അത് ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ചെയ്യാം. എന്താണ് ഒരു ശ്രേണി തന്നിട്ട് അതിന്റെ നേരെ സംഖ്യ, ഇത് ഇതിൽ പട്ടികയിൽ ചില സമാന്തര ശ്രേണികളും ഓരോ ശ്രേണിയുടെയും നേരെ രണ്ട് സംഖ്യകളും എഴുതിയിട്ടുണ്ട്. സംഖ്യകൾ ഓരോന്നും അതാത് ശ്രേണിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാം, പദമാണോ അല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ട. അപ്പൊ ശ്രേണി നോക്കുക, അപ്പൊ ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്രയാണ്, പതിനൊന്നും ഇരുപത്തിരണ്ടും. പൊതുവ്യത്യാസം എത്രയാണ് പറഞ്ഞ, പതിനൊന്നല്ല, ഇവിടെ പൊതുവ്യത്യാസം എത്ര വരും, പതിനൊന്നും ഇരുപത്തിരണ്ടും തമ്മിലെ വ്യത്യാസം പതിനൊന്ന്. നൂറ്റി ഇരുപത്തി മൂന്നിനെ പതിനൊന്നുകൊണ്ട് ഹരിച്ചു നോക്കുക, നൂറ്റി ഇരുപത്തി അല്ല പതിനൊന്നിനെ പതിനൊന്നുകൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം പൂജ്യം. അപ്പൊ ഈ ശ്രേണിയുടെ പ്രത്യേകത, ശ്രേണിയിലെ എല്ലാ പദങ്ങളും പതിനൊന്നിന്റെ ഗുണിതങ്ങളാണ്, പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തി മൂന്ന് എന്നൊക്കെ പറഞ്ഞാൽ ഓരോ പതിനൊന്ന് പതിനൊന്ന് ഈ പതിനൊന്ന് അങ്ങനെ പോണതല്ലേ. അപ്പൊ അത് അതാണ്. അപ്പൊ നൂറ്റി ഇരുപത്തി ശിഷ്ട, അപ്പൊ ഈ ഇതിലെ പദങ്ങളെ പതിനൊന്നുകൊണ്ട് ഹരിച്ച ശിഷ്ടം പൂജ്യമാണ് അവര്. പക്ഷെ നൂറ്റി ഇരുപത്തി മൂന്നിനെ പതിനൊന്നുകൊണ്ട് ഹരിച്ച എത്ര വരെ, ശിഷ്ടം രണ്ടാണ് അവര്. അപ്പൊ ഇത് പദമാണോ, അല്ല. ഇനി നൂറ്റി മുപ്പത്തിരണ്ടേ നോക്കി നോക്കുക, നമുക്കറിയാം പതിനൊന്ന് പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്നാ, അത് കൂടെ ആദ്യ ഒരു പതിനൊന്ന് കൂടിയ നൂറ്റി മുപ്പത്തിരണ്ടാവും. അപ്പൊ ശിഷ്ടം എത്രയാ പറഞ്ഞത്, പൂജ്യമാണ് പറഞ്ഞത്. ശിഷ്ടം പൂജ്യമാണ് വന്നത് എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്, ഈ ശ്രേണിയിലെ എല്ലാ പദങ്ങളെയും ഹരിക്കുമ്പോ ശിഷ്ടം എത്രയാ വരുന്നത്, പൂജ്യമാണ് പറഞ്ഞത്. ആ ശിഷ്ടം പൂജ്യമാണ് വരുന്നതെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ടിനും പൂജ്യമാണ് വന്നത്. അപ്പൊ നൂറ്റി മുപ്പത്തിരണ്ട് ഒരു പദമാണ്. ഇങ്ങനെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് നോക്കാൻ പറ്റും, നോക്കണം, എന്നാലേ നിങ്ങൾക്ക് ഇത് പഠിയുള്ളൂ. അപ്പൊ ഇത്രയുമാണ് ആ ആശയങ്ങൾ വെച്ച് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിരിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് ചെയ്ത് പഠിക്കുക.